SOCയുടെ നൂറിൽ നിറവിലെന്ന വികസന പദ്ധതിയിൽ ഞാനും ഒരംഗം. SOCയുടെ നൂറിൽ നിറവിലെന്ന വികസന പദ്ധതിയിൽ ഞാനും ഒരംഗമാണ്. SOCയുടെ നൂറിൽ നിറവെന്ന വികസന പദ്ധതിയിൽ ഞാനും ഒരു അംഗമാണ്. SOCയുടെ നൂറിൽ നിറവെന്ന വികസന പദ്ധതിയിൽ ഞാനും ഒരംഗം. SOCയുടെ നൂറിൽ നിറവെന്നുള്ള വികസന പദ്ധതിയിൽ ഞാനും ഒരു അംഗം. SOCയുടെ നൂറിൽ നിറവിൽ എന്ന വികസന പദ്ധതിയിൽ ഇനി ഞാനുമുണ്ട്. SOCയുടെ നൂറിന്റെ നിറവിൽ എന്ന വികസന പദ്ധതിയിൽ ഇനി ഞാനുമുണ്ട്. SOCയുടെ നൂറിന്റെ നിറവിൽ എന്ന വികസന പദ്ധതിയിൽ ഇനി ഞാനുമുണ്ട്. SOCയുടെ നൂറിൽ നിറവിൽ എന്ന വികസന പദ്ധതിയിൽ ഇനി ഞാനുമുണ്ട്. നമസ്കാരം പ്രിയ മിത്രങ്ങളെ, ഞാൻ ശൗന്ദൻ സദാനന്ദൻ, സൗദി അറേബ്യയിൽ നിന്നാണ് സംസാരിക്കുന്നത്. SOCയുടെ നൂറിൽ നിറവെന്ന പദ്ധതിയുടെ ഭാഗമായി ഞാനും നിങ്ങളോടൊപ്പം ചേരുകയാണ്. ഞാൻ 4 വർഷക്കാലമായി ഇതിൻ്റെ ഒരു മെമ്പർ കൂടിയാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി സഫലമാക്കുവാൻ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാവേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിലെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഇനിയും ഒരുപാട് ആൾക്കാർ ഇതിൽ അണിചേരുവാനുണ്ട്. ജാതിഭേദം, രാഷ്ട്രീയ ഭേദമെന്നെയും എല്ലാവർക്കും ഇതിൽ അണിചേരാവുന്നതാണ്. അണിചേർന്നാൽ മാത്രമേ നമുക്കിതിൽ നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പഞ്ചായത്തുമായി കൂടി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നെപ്പോലെ നിങ്ങളും ഓരോരുത്തരും ഇതിൽ പങ്കാളികളാകുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.